വെൽക്കം ടു അംബികാസ് കിച്ചൺ വേൾഡ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. മുട്ടയും നേന്ത്രപ്പഴവും വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണിത്. വളരെ സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിതാ ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഇതാ മുട്ട ഒഴിച്ചു കൊടുത്തു. ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതാ 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഏലക്ക പൊട്ടിച്ചിട്ട് കൊടുത്തു. ഇനി ഇത് അരച്ചെടുത്തിട്ട് വരാം. ഞാനിതാ അരച്ചെടുത്തു. ഇനി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്കിത് ഓരോന്നായി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പാൻ ചൂടായി, എണ്ണ തടവി കൊടുത്തു. ഇനി ഇതിലോട്ട് ഓരോരോ കുഞ്ഞു ദോശ പോലെ ഒഴിച്ചു കൊടുക്കാം. ഒരു തവണ 3-4 നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു തവണ 4 ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 4 ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇത് പെട്ടെന്നായി കിട്ടും. തീ ഒന്ന് ചെറുതാക്കി വെക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഞാനൊന്ന് തീ ചെറുതാക്കാൻ വിട്ടുപോയി. പെട്ടെന്ന് മരിഞ്ഞു വരും. അപ്പോൾ ഇതാ ഞാനിത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഞാനെല്ലാം തിരിച്ചിട്ട് കൊടുത്തു. ഇത് പെട്ടെന്ന് ആയിക്കിട്ടും. ഇതായി വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി അടുത്ത സ്റ്റെപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇത് ഒരു വശമായി വന്നിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. ഇതായി കോരി മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് എന്നും കാണണമെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കണേ. താങ്ക് യു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.